السلام عليكم ورحمة الله وبركاته. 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 യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സഹോദരന്മാര് ധാന്യചരക്കുമായി നാട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് മന്ത്രിയുടെ രാജാവിന്റെ അളവ് പാത്രം നഷ്ടപ്പെട്ടു എന്ന വിവരം അവരെ അറിയിച്ചുള്ള ഭാണ്ഡങ്ങളിൽ പരിശോധന നടത്തിയപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ അതേ ഉമ്മയിൽ നിന്ന് തന്നെ ഉണ്ടായ സഹോദരൻ ബിന്യാമീൻ എന്ന് പറയുന്ന ഒറ്റ സഹോദരന്റെ ഭാണ്ഡത്തിൽ നിന്ന് ആ അളവ് പാത്രം കിട്ടുകയാണ് പരിശോധനയിൽ. ആ സമയത്ത് പാലു സഹോദരങ്ങൾ പറഞ്ഞു, ഈ യസ്സിരിപ്പ് ഇവൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഫഖദ് സറഖ അഹുല്ലഹു മിൻ ഖബൽ, ഇതിനു മുമ്പ് ഇവന്റെ സഹോദരനും കണ്ടിട്ടുണ്ട്. യൂസുഫിനെതിരെ പറയാം, ഇവൻ ബിന്യാമീൻ കട്ടിട്ടുണ്ടെങ്കിൽ ഇവന്റെ അതേ ഉമ്മയിൽ തന്നെ ഉണ്ടായ നഷ്ടപ്പെട്ടു, നാശം സംഭവിച്ചു എന്ന് ഞങ്ങൾ നേരത്തെ പരിചയപ്പെടുത്തിയ സഹോദരനുണ്ടല്ലോ, അവനും ഒരു കളവ് നടത്തിയിട്ടുണ്ട്. അഥവാ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ഉമ്മയുടെ വാപ്പ ബിംബത്തെ ആരാധിച്ചിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. ബിംബത്തെ, ബിംബം. അങ്ങനെ അദ്ദേഹത്തിന്റെ മുറിയിൽ ഒരു സ്വർണത്തിന്റെ വിഗ്രഹം അദ്ദേഹം ആരാധിക്കാൻ വേണ്ടി നിർമ്മിച്ചു വച്ചിരുന്നു. അതൊരിക്കൽ യൂസുഫ് നബി അലൈഹിസ്സലാം എടുത്തുകൊണ്ടുവന്ന് ആ ഉമ്മയുടെ വാപ്പ ഉപ്പാപ്പ അവര് ആ ശിർക്കിൽ നിന്ന് മാറാൻ വേണ്ടി ആ വിഗ്രഹം എടുത്തുകൊണ്ടുവന്ന് നശിപ്പിച്ചിരുന്നു. അതിനെ സംബന്ധിച്ചാണ് ഈ സഹോദരങ്ങള് ഇവനിപ്പോ ബിന്യാമിൻ കട്ടിട്ടുണ്ടെങ്കിൽ ഇവന്റെ ഒരു സഹോദരനുണ്ട് യൂസുഫ്, അവന് മുമ്പ് കട്ടിട്ടുണ്ട് എന്ന് പറയുന്നത്. അതിന്റെ മറുപടി യൂസുഫിന് അറിയാം, പക്ഷെ യൂസുഫ് പുറത്ത് പറഞ്ഞില്ല, അത് ഉള്ളിൽ ഒതുക്കി വച്ചു. അവർ പറഞ്ഞ തന്നെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞ ആരോപണം, ഞാനും കട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ ആരോപണത്തിന് മറുപടി, വ്യക്തമായ മറുപടി യൂസുഫിന്റെ കയ്യിലുണ്ട്. പക്ഷേ അത് പറഞ്ഞാൽ തന്റെ കള്ളി പുറത്തു വരും, താൻ യൂസുഫ് ആണെന്നിപ്പോ അറിയും. അതുകൊണ്ട് അത് പറയാതെ ഉള്ളിൽ ഒതുക്കി വെച്ചു. അല്ല, യുവതിഹാലവും ആ മറുപടി സഹോദരങ്ങളോട് പറഞ്ഞില്ല, വെളിവാക്കിയില്ല. ആല, എന്നിട്ട് മനസ്സിൽ യൂസുഫ് നബി പറഞ്ഞു, എടോ ചെങ്ങായിമാരെ, അത്തുൽ ഷർമോ മക്കാന, നിങ്ങളിപ്പോ യൂസുഫിനെയും സഹോദരനെയും സംബന്ധിച്ച് കളവ് കൊണ്ട് ആരോപിക്കുന്നുവല്ലോ. ഇവൻ കട്ടിട്ടുണ്ടെങ്കിൽ സഹോദരൻ യൂസുഫ് വലിയ കള്ളനാണെന്ന് നിങ്ങൾ പറയുന്നുവല്ലോ. എന്നാൽ യൂസുഫിനേക്കാളും യൂസുഫിന്റെ അനുജനേക്കാളും ഒക്കെ ഏറ്റവും മോശപ്പെട്ടവർ നിങ്ങളാണ്. യൂസുഫ് മനസ്സിൽ പറയാം, നിങ്ങളാണ് ഏറ്റവും മോശപ്പെട്ടവർ. കാരണം നിങ്ങൾ യൂസുഫിനോടും യൂസുഫിന്റെ സഹോദരനോടും ചെയ്ത ക്രൂരത അത്ര വലുതാണ്. യൂസുഫിനെ നിങ്ങൾ വാപ്പയിൽ നിന്ന് കട്ടെടുത്തില്ലേ? വാപ്പയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള മകനായിരുന്നുവല്ലോ യൂസുഫ്. 12 മക്കളിൽ ഏറ്റവും ഇഷ്ടമുള്ള മകൻ ആ യൂസുഫിനെ വാപ്പയിൽ നിന്ന് നിങ്ങൾ ഒരു കണക്കിന് കട്ടെടുത്തുകൊണ്ടല്ലേ കൊട്ടക്കിണറ്റിലേക്ക് എറിഞ്ഞത്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ യൂസുഫിനെ പറ്റിയിട്ട് സഹോദരനെ പറ്റി കള്ളന്മാരാണെന്ന് പറയുന്നുവെങ്കിൽ അതിനേക്കാളും മോശപ്പെട്ടവർ നിങ്ങൾ തന്നെയാണ്. വല്ലാഹു അഅലമു ബിമാ തസിഫു, നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അല്ലാഹുവിന് വ്യക്തമായി അറിയാം എന്ന് യൂസുഫ് നബി പുറത്തല്ല ഉള്ളിൽ മനസ്സുകൊണ്ട് പറയാം. അങ്ങനെ ബിന്യാമീൻ എന്ന് പറയുന്ന സഹോദരൻ, ആ സഹോദരൻ ആ പാനപാത്രം അല്ലെങ്കിൽ അളവ് പാത്രം എടുത്തു എന്ന് സ്ഥിരപ്പെട്ടപ്പോൾ ഇവർ തന്നെ അതിന് പരിഹാരം പറഞ്ഞത് ആരുടെ ചരക്കിൽ നിന്നാണോ ആരുടെ പാണ്ഡത്തിൽ നിന്നാണോ ആ പാനപാത്രം കിട്ടുന്നത് അദ്ദേഹത്തെ നിങ്ങൾ പിടിച്ചു വച്ചോ എന്നാണ്. പക്ഷെ ഇവിടെ ഒരു വിഷയമുള്ളത്, മുമ്പ് യൂസുഫിനെ ഞങ്ങൾ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരാം എന്ന് പറഞ്ഞ് വാപ്പയിൽ നിന്ന് അടർത്തിയെടുത്ത് യൂസുഫിനെ നശിപ്പിക്കാൻ ശ്രമിച്ച ഈ സഹോദരങ്ങൾ
രണ്ടാമത് ബിന്യാമീനിനെ വാപ്പയോട് ചോദിച്ചപ്പോൾ കൊടുത്തുവിട്ടില്ല. ആ സമയത്ത് അള്ളാഹുവിനെ മുൻനിർത്തി അള്ളാഹുവിനെ സാക്ഷിയാക്കി കരാർ ചെയ്തുകൊണ്ടാണ് ബിന്യാമീനിനെ വാപ്പയിൽ നിന്ന് ഈ കൊട്ടാരത്തിലേക്ക് മിസോയിലേക്ക് കൊണ്ടുവരുന്ന ചരിത്രത്തിൽ നാം അത് പറഞ്ഞു പോയിട്ടുണ്ട്. രാജാവിനോട് അല്ലെങ്കിൽ മന്ത്രിയോട് ഈ മക്കൾ ഈ സഹോദരങ്ങൾ പറയുകയാണ്, ഓ ബഹുമാനമുള്ള പ്രതാപമുള്ള മന്ത്രി, വലിയ വയസ്സുള്ള ഒരു വാപ്പ, ഞങ്ങളുടെ ബിന്യാമീനെ കൊണ്ട് ബിന്യാമീനിക്കൊരു വാപ്പയുണ്ട്. ആ വാപ്പക്ക് ഞങ്ങളെക്കാൾ കൂടുതൽ ഇഷ്ടം ഈ ഞങ്ങളുടെ കൊച്ചു സഹോദരനോടാണ്. അവനെ കൊണ്ടാണ് വാപ്പോര് നേരം പോകുന്ന സന്തോഷം കാണുന്നത്. അവന് ഒരു പ്രയാസവും ഉണ്ടാകില്ലെന്ന് അമ്മാനെ മുൻനിർത്തി സാക്ഷ്യം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇവരില്ലാതെ മടങ്ങി ചെന്നാൽ വാപ്പക്ക് വലിയ വിഷമമാകും. ഞങ്ങളുടെ വാപ്പക്ക് വലിയ പ്രായമുണ്ട്, വയസ്സെത്തിയാളാണ്. അതുകൊണ്ട് ഞങ്ങളിൽ നിന്ന് ഒരാളെ ഇവന്റെ സ്ഥാനത്ത് പിടിക്കണം. ഈ സഹോദരനെ വിട്ട് തന്നിട്ട് ഞങ്ങളിൽ പത്ത് പേരുണ്ടല്ലോ, ഞങ്ങൾ പത്ത് പേരിൽ നിന്ന് ഒരാളെ മന്ത്രി നിങ്ങൾ ഈ സ്ഥാനത്ത് പിടിക്കണം. ഇന്നാനറാക്കമിനൽ മുഹ്സിനി, നിങ്ങൾ ഒരു മനസ്സിന് നന്മയുള്ള ആളായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. നിങ്ങളൊരു കാര്യങ്ങളൊക്കെ പരിഗണിക്കുന്ന, ജനങ്ങളെ വിഷമം മനസ്സിലാക്കുന്ന ഒരു നന്മയുള്ള, ഒരു പൂരണം പോലെ ഒരു നന്മയുള്ള ആളായിട്ട് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ഈ ബിന്യാമീനെ വിട്ടുതന്ന് പകരം ആ സ്ഥാനത്ത് ഞങ്ങളിൽ പത്തിൽ ഒരാൾ നിങ്ങൾ പിടിച്ചു നിർത്തിക്കോ, ഞങ്ങൾ പരിഹാരം ചെയ്യാം എന്ന് പറഞ്ഞ് മന്ത്രിയോട് യൂസുഫിനോട് സംസാരിക്കുമ്പോൾ കാല യൂസുഫ് പറഞ്ഞു, അള്ളാഹുവോട് ഞാൻ കാവൽ ചോദിക്കുകയാണ്, ആരുടെ അടുക്കലാണോ ആ ചരക്ക് അഥവാ പാനപാത്രം അല്ലെങ്കിൽ അളവ് മാത്രം എത്തിച്ചത്, അവനെ പിടിച്ചു വെക്കാം എന്നാണ് നമ്മൾ പറഞ്ഞ കരാർ. ആ കരാർ തെറ്റിച്ചുകൊണ്ട് ആ സ്ഥാനത്ത് വേറൊരാളെ പിടിക്കുകയോ, പറ്റില്ല പറ്റില്ല, അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയാണ്. ഇന്ന ഇതല്ല വാലിമവും, അങ്ങനെ നമ്മൾ ചെയ്താൽ നമ്മൾ അക്രമിയായി പോകും. ഞാൻ അങ്ങനെ ചെയ്താൽ നിങ്ങൾ പറഞ്ഞതുപോലെ ബിന്യാമീനെ വിട്ടുതന്നിട്ട് ആ സ്ഥാനത്ത് മറ്റൊരുവനെ പിടിച്ചു വച്ചാൽ നമ്മൾ അക്രമികളിൽ പെട്ടുപോകും. അതുകൊണ്ട് കഴിയില്ല, ഇത് ആരുടെ ചരക്കിലാണോ എത്തിച്ചത് അവനെ പിടിച്ചു വെക്കുമെന്നാണ് കരാറുള്ളത്. അതുകൊണ്ട് ബിന്യാമീനെ തന്നെയല്ലാതെ ആ സ്ഥലത്ത് മറ്റൊരാളെ പിടിച്ചു വെക്കാൻ കഴിയില്ല. അങ്ങനെ ഈ സഹോദരങ്ങള് യൂസുഫിനോട് കുറെ സംസാരിച്ചു, പക്ഷെ നടപടിയില്ല. അവസാനം ബിന്യാമീൻ ഇല്ലാതെ ആ സംഘം നാട്ടിലേക്ക് കനാനിലേക്ക് മടങ്ങിപ്പോവുകയാണ്. ബിന്യാമീൻ പ്രിയപ്പെട്ട കേട്ട സഹോദരൻ യൂസുഫിനോടൊപ്പം കൊട്ടാരത്തിൽ നിന്നു. ബാക്കി പത്ത് പേർ വാപ്പക്ക് ഉറപ്പുകൊടുത്തിട്ടാണ് പോന്നത്, ബിന്യാമീനെ കൊണ്ടുപോകുന്നത്. എന്തായാലും ഇവരെ മടക്കി കൊണ്ടുവരും. യൂസുഫിൽ ഞങ്ങളിൽ നിന്നൊരു അബദ്ധം സംഭവിച്ചു പോയി, ഞങ്ങൾ ശ്രദ്ധിക്കാതെ അവരെ നാശം വന്നുപോയി. അതുപോലെ ഒന്നും ബിന്യാമീനിൽ സംഭവിക്കുകയില്ല, ഞങ്ങൾ എന്തായാലും ബിന്യാമീനെ കൊണ്ടേ വരികയുള്ളൂ എന്ന് അള്ളാഹുവിനെ മുൻനിർത്തി പറഞ്ഞ ആ കരാർ പാലിക്കാൻ കഴിയാതെ ആ പത്ത് സഹോദരങ്ങൾ ചരക്കുമായി ഒട്ടക ചരക്കുമായി വാപ്പന്റെ ഹദറത്തിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് ചില സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതിനുശേഷം ഈ മക്കൾ വീണ്ടും കൊട്ടാരത്തിലേക്ക് വരുന്നുണ്ട്. അവിടെയാണ് യൂസുഫ് നബി അലൈഹിസ്സലാം, അതേ ഞാൻ യൂസുഫ് എന്ന് പറഞ്ഞിട്ട് ആ സഹോദരങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്തൽ നടത്തുന്നത്. ഇൻഷാല്ലാഹ് അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു അത് കേൾക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ഇൻഷാല്ലാഹ് നമ്മൾ ഏഴാഴ്ച വിതരണം ചെയ്ത ആ ചോദ്യപേപ്പർ ഇൻഷാല്ലാഹ് മടക്കിവാകുന്ന സമയം ഇപ്പോൾ രാവിലെ തീരുകയാണ്. നമ്മുടെ കളക്ഷൻ ബോക്സ് അവിടെയുണ്ട്, അതിൽ മറുപടി കൊണ്ടുവന്നവരൊക്കെ അതിൽ നിക്ഷേപിക്കുക. ഇൻഷാല്ലാഹ് ആരെങ്കിലും കൊണ്ടുവരാത്തവരുണ്ടെങ്കിൽ അവർക്ക് മുഹ്ർ വരുന്ന സമയം കിട്ടിത്തരാം. ഇൻഷാല്ലാഹ് മുഹ്റിന് മുമ്പ് ആ ബോക്സിൽ, ഇനി മുഹ്റിന്റെ ബോക്സ് അവിടെ ഇല്ലെങ്കിൽ തന്നെയും ആ ബോക്സിൽ, അല്ലെങ്കിൽ ഇവിടെ എന്നെ ഏൽപ്പിച്ചാൽ മതി, മുഹ്റിന് വന്നിട്ട് ഏൽപ്പിച്ചാൽ ഇൻഷാല്ലാഹ് അവരുടെ
ആൻസർ ഷീറ്റോടി പരിഗണിക്കുന്നതാണ് ക്ഷാമം എന്ന് നമ്മൾ വിജയിയെ മാർക്കറ്റോട് വിജയിയെ തീരുമാനിക്കും. അത് ക്ഷാമം നാളെയോ മറ്റന്നാളോ ആയിക്കൊണ്ട് പ്രഖ്യാപിക്കും. അള്ളാഹു തആല എല്ലാം തബൂൽ ചെയ്യുമാറാകട്ടെ, അള്ളാഹു പവർത്തത്തിൽ ചെയ്യുമാറാകട്ടെ. ഇന്ന് ഇൻഷാഅല്ലാഹ് രാത്രി 27-ാം രാവാണ്. 27-ാം രാവിന്റെ പ്രത്യേകമായ സദസ് ഉണ്ടാവും, തൗബയുണ്ടാവും, തസ്ബീഹ് നിസ്കാരം ഉണ്ടാകും, അതുപോലെ പ്രത്യേകമായിട്ടുള്ള അമലുകളൊക്കെയുള്ള പ്രഭാതം വരെ പുലർച്ചെ വരെ നീണ്ടു നിൽക്കുന്ന സദസ് ഉണ്ടാകും. അതിലെല്ലാവരും സംബന്ധിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു എല്ലാം അവന്റെ ദുരിതത്തിനായി കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. രാത്രി കൂടെ ഉണ്ടാകും പഴയ മോദി ഉസ്താദ് സുഗന്ധ വീട്ടിലാണ്, ഇപ്പം വരാൻ പറഞ്ഞു, അതിർപ്പതിച്ചാണ് എന്ന് വരും. അപ്പോൾ നമ്മുടെ ചെറിയ ഉസ്താദ് നാളെ രാവിലെ നാട്ടിലേക്ക് പോകാം. നമുക്കൊരുപാട് നിസ്കാരങ്ങൾക്ക് ഇമാമെന്ന ഉസ്താദാണ്. ഇൻഷാല്ലാഹ് ഇന്ന് രാത്രി വരുന്ന സമയത്ത് ആ ഉസ്താദിനൊന്ന് സന്തോഷിപ്പിച്ചു വിടണം. എല്ലാവരും ഇത് കണക്കാക്കി വരണമെന്ന് ഓർപ്പെടുത്തുന്നു. അടുത്ത ഈ പെരുന്നാളിന് ശേഷം ഉസ്താദ് നാടിൻ്റെ അടുത്താണ് സേവനം ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇൻഷാല്ലാഹ് ഉസ്താദിനെ കണ്ട് ഒരു ദുആ വസിയത്തും സന്തോഷം.